guys. Hi guys. Welcome back to Isunde Aliden. Ippa Edunde channel. Appa nammal vandirikkunna oru sandosha vaartha ningalodu pangu vekkananu. Kunninde health okay avlaanu. Okay annodani. Sheri. Vera oru undarunnilla ivada pootu vala kadannu. Appa ningale kaiyna divasam njangal oru post ittirunnu. Ingottu valle. Parnju parnju ammaye kodikkola. Kaiyna divasam njangal oru post ittirunnu. Enga? നമ്മളെന്താ പറയാ, നമ്മുടെ ചാനല് 90K സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് സിൽവർ ബട്ടണോട് അടുത്തിരിക്കുന്നു. അതായത് ഇനി 10K വേണം. പക്ഷെ ഇപ്പം എത്ര ആളാ ചാനൽ തുടങ്ങിയിട്ട്? ഇപ്പം അറൗണ്ട് ഒരു 2 ഇയേഴ്സ് ആയിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ ആക്റ്റീവ് അല്ലായിരുന്നു ഒരു ഓൾമോസ്റ്റ് ഒരു 1 ഇയർ ആക്റ്റീവ് ആയിട്ട് 1 ഇയറേ ആയിട്ടുള്ളൂ. അപ്പം ഫസ്റ്റ് നമ്മള് തുടങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു അറൗണ്ട് ഒരു 6-7K സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പം ആ സമയത്ത് ഇസു ഇല്ല. പിന്നെ ഇസു വന്നതോടുകൂടിയാണ് ഇസു ഞങ്ങളുടെ ചാനലിന്റെ ഐശ്വര്യം. ഇസു വന്നതോടുകൂടി അപ്പൊ ഇസുവിന്റെ ചാനലിൽ വെറുതെ ഇട്ട് തുടങ്ങിയതാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ചാനലിൽ വെറുതെ ഇട്ട് തുടങ്ങിയതാണ്. അപ്പൊ അങ്ങനെ ഇട്ട് തുടങ്ങി, സംഭവം ക്ലിക്കായി. അതിനുശേഷം പിന്നെ ഞങ്ങള് കണ്ടിന്യൂസ് ഓരോ വീഡിയോസ് ഇടാൻ തുടങ്ങി. വെറുതെ ഇസുവിന്റെ വീഡിയോ അങ്ങനെ ഇപ്പം ഇന്റൻഷണലി ഇട്ടൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ എടുത്തു വെച്ചിരുന്നപ്പോഴത്തേനും അത് ഫോണിൽ സ്പേസ് തീർന്നു പോലെ അങ്ങനെ ജസ്റ്റ് യൂട്യൂബില് അപ്ലോഡ് ചെയ്താണ്. അപ്പൊ കുറെ സപ്പോർട്ട് കിട്ടി. അങ്ങനെയാണ് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ ഒരു ദിവസം ഇട്ടില്ലെങ്കിൽ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി ഇതുണ്ട ഇടാത്തേന്നൊക്കെ. അങ്ങനെ ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതാണ്. പിന്നെയാണ് ഇവിടെ കിടക്കുന്ന ആലിമോ വന്നത്. ഉറക്കത്തിൽ തുടച്ചിട്ട് എനിക്ക് നമ്മുടെ ഏതൂട്ടൻ ബഹളം വെച്ചതുകൊണ്ട് നമ്മുടെ ഏതൂട്ടനെ കിടത്തി ഉറക്കി അമ്മമ്മയുടെ കൊടുത്ത് ഉറങ്ങിയവര് ഇല്ല, ഉറങ്ങിയിട്ടില്ല. അപ്പൊ എവിടെ പറഞ്ഞു നിർത്തിയേ? എവിടെ പറഞ്ഞു നിർത്തി? അങ്ങനെ നമ്മള് ഇസു കുട്ടാന്റെ, ഇസു കുട്ടനെ കാണിച്ചു, കുട്ടനെ കാണിച്ചു, കുട്ടൻ. അപ്പൊ ഇസു കുട്ടന്റെ വീഡിയോ വീഡിയോസ് ഇട്ട് കൊറേ പേർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങള് പിന്നെ ഇതൊരു എന്താ പറയാ ഇസുവിന്റെ ആലിന്റെ ചാനലായി മാറിയത്. ആലി പിന്നെ കൊറേ മാസം കഴിഞ്ഞ, ഒരു 6 മാസം ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ആലി ഞങ്ങള് മേടിക്കുന്നത് ഈ ചാനൽ ക്ലിക്കായി തുടങ്ങിയിട്ട്. അപ്പോ ആലി വന്നപ്പോ പിന്നെ ആദ്യമൊക്കെ എല്ലാരും പറയാറുണ്ട് നമുക്ക് ഇസുവിന്റെ അടുത്തുള്ള സ്നേഹം കുറഞ്ഞു പോവും. ആലി വന്നു കഴിഞ്ഞാൽ ആലി അടുത്തു ഇസുവിനെ പഴയ പോലെ ഞങ്ങൾ സ്നേഹിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ ഇസു ഫാൻസ് പറഞ്ഞു നിന്നു. പക്ഷെ ആലി വന്നു കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ആലി എല്ലാരെയും കയ്യിലെടുത്ത് കുപ്പിയിലാക്കി. ഇപ്പം ഞങ്ങൾക്ക് പിന്നെ ആ സമയത്ത് ആലിക്ക് ആലി കൊണ്ടുവന്നാൽ ആലിയുടെ പാർവോ, ആലിക്ക് പാർവോ വന്നത് അതൊരു ഇതായിരുന്നു. പിന്നെ ആ സമയത്തും പിന്നെ അതിനുശേഷം ഇവര് തമ്മിലുള്ള മൊമെന്റ്സ് ഒക്കെ കുറെ വന്നപ്പോഴത്തേക്കും വീണ്ടും എന്താ പറയാ കുറച്ചും കൂടെ കുറച്ച് ആയപ്പോഴത്തേനും എല്ലാരും പറഞ്ഞു തുടങ്ങി എന്താ പറയാ ആലി നിങ്ങള് കുറച്ചും കൂടെ കേറിയാണ് നിങ്ങൾക്ക് ഇസുവിന്റെ അടുത്ത് സ്നേഹം. സ്റ്റെപ്പ് മം ആയിട്ടും സ്റ്റെപ്പ് ഡാഡ് ആയിട്ടും ഞങ്ങൾ മാറി എന്നുള്ള രീതിയിൽ ആലിയുടെ പറയടാ നിന്റെ മമ്മയല്ലേ ഞാൻ, സ്റ്റെപ്പ് മം ആണോ മമ്മയാണോ? അപ്പൊ അങ്ങനെ പിന്നെന്താ പറയാ അങ്ങനെ പിന്നെ ചാനല് ഒരു കോൺസ്റ്റന്റ് ആയിരുന്നു. ഒരിക്കലും എന്താ പറയാ ഒത്തിരി ഒരു പീക്ക് പിന്നെ പോയില്ല, അതുപോലെ ഒരു ഡൗണും വന്നില്ല. ഒരേ രീതിയിൽ ചാനല് മുമ്പോട്ട് പോകുന്നുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ മുമ്പോട്ട് പോയി, ഇപ്പം 90K വരെ എത്തി നിൽക്കുകയാണ്. അപ്പൊ അന്ന് തൊട്ട് മീൻസ് ഒരു 7K അല്ലെങ്കിൽ ഒരു 6K ആ ഒരു സമയത്ത് തൊട്ട് കൂടെയുള്ള കുറെ പേരുണ്ട്. സ്റ്റാർട്ടിംഗ് തൊട്ട് ഇന്ന് വരെ ഉള്ളവർ കുറെ പേരുണ്ട്. പുറത്തു പോകാനും പോകാൻ നിൽക്കുന്നു. അപ്പം അവരോട് എന്താ പറയാ അവരോട് ആദ്യം തൊട്ട് കൂടെ നിന്നവരാണ്. അപ്പം ഓരോരുത്തരുടെയും പേര് വരെ ഞങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. ഞങ്ങൾ കമന്റ് ഒക്കെ അറിയാറുണ്ട്, റിപ്ലൈ കൊടുക്കാറുണ്ട്. എല്ലാത്തിനും പറ്റാറില്ല. എല്ലാ വീഡിയോയും പോലെ വീഡിയോ എടുക്കുമ്പോ പുറത്തു പോണം. പോണാ എവിടാ പോണ്ടേ? പിന്നെ നിങ്ങൾ എന്തിനാ എവിടെ ഇരിക്കുന്നു? ടോള അവിടെ കിടക്കുന്നു. ഹലോ കുഞ്ഞാലു, ആലിമോ നല്ല ഉറക്കപ്പിച്ചിലാണ്. ദേവരത്തു
അവനിപ്പോ 52 days ആയി വാക്സിൻ എടുത്തിട്ട് പനി ഇടക്കിടക്ക് വരുന്നുണ്ട്. കരച്ചില് ഉണ്ട്, പനിയും നല്ല ചൂടൊക്കെ ഉണ്ട്. അങ്ങനെ അമ്മയുണ്ട് ഇപ്പൊ 2 ദിവസത്തേക്ക്. അതുകൊണ്ടാണ് ഈ കൂളായിട്ടിരുന്ന് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ആലിയുടെ കഥ പറയുകയാണെങ്കിൽ, അങ്ങനെ ആലി വന്നു. പിന്നെ ഇപ്പൊ അടുത്ത വർഷം ആയപ്പോഴത്തേക്കും നമ്മുടെ എയ്താപ്പൂ വന്നു. അപ്പൊ ഇപ്പൊ 3 പേരുടെയും ചാനലാണ് ഇസു ആലി എയ്ഡു. അവരെ സപ്പോർട്ട് ചെയ്തവർ ഇനി അങ്ങോട്ടും തുടർന്നും സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈഫ് കുറച്ചും കൂടെ ബിസി ആയിട്ടുണ്ട്, കുറച്ചും കൂടെ തിരക്കുകളിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പറ്റുമ്പോഴൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പൊ ആലിമോൻ ഉറക്കപ്പിച്ചാണ്, അതാണ് ഒരു ഒരു എനർജി ഇല്ലാണ്ട് തൂങ്ങിയിരിക്കുന്നത്. പുറത്തോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. അവക്ക് അത് തന്നെയാണ് പരിപാടി. എന്നെ കാണിക്കി, എന്നെ കാണിക്കുന്നു പറഞ്ഞു. പിന്നെ ആദ്യം നേരത്തെ പറഞ്ഞ പോലെ ഇസുവിന്റെ വീഡിയോ ഇട്ടു, അതിനുശേഷം അലി വന്നു, ആലിന്റെ വീഡിയോ ഇട്ടു. അപ്പൊ ആദ്യം ഇസുവിന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറെ പേര് ആദ്യം ഞങ്ങൾക്ക് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ആയിട്ട് വന്നു, നമ്മൾ പെരക്കകത്ത് കയറുന്നതിനെ പറ്റി, കട്ടിലിൽ കയറുന്നതിനെ പറ്റി, അങ്ങനെ കുറെ കമന്റ്സ്. പിന്നെ കുറെ വേണ്ട, ഇവര് പട്ടിയെ കളിപ്പിച്ചിട്ടുണ്ടാ മതിയോ, കുട്ടി വേണ്ടേ എന്നായിരുന്നു മെയിൻ സംഭവം. എനിക്ക് അവരുടെ പേര് വരെ ഓർമ്മയുണ്ട്, അങ്ങനെ എന്തോ ഒരു പേരുള്ള അവര് വന്നിട്ട് എന്താ കമന്റ് ഇട്ടേന്നറിയോ, ഇങ്ങനെ ഭർത്താവിന്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാതിരുന്നിട്ടാണ് അങ്ങനെ കൊറേ കമന്റ്സ് തന്നെ. സി ഞങ്ങക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ആ പ്ലാൻ അനുസരിച്ചാണ് ഞങ്ങൾ മുമ്പോട്ട്, ആ പ്ലാൻ അനുസരിച്ച് ഞങ്ങൾക്ക് ഇത് വന്നു. അല്ല ഞങ്ങള് കുട്ടികളും, അപ്പൊ ഞങ്ങക്ക് തോന്നി ഞങ്ങക്ക് സ്റ്റേബിൾ ആണെന്ന് തോന്നിയ സമയത്താണ് ഞങ്ങള് നോക്കിയത്. അത് അവർക്ക് സന്തോഷമായി കാണത്തില്ല, ഇപ്പൊ അവർക്ക് അടുത്ത കുറ്റം പറയാനുള്ള എന്തെങ്കിലും ആയിക്കാണു. അല്ല അവർ ഇന്നാളെ വന്ന് കമന്റ് ഇട്ട് കുട്ടിയുണ്ടായതെന്ന് അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. ഇസുന്റെ അലിയുടെ വീഡിയോ, നിങ്ങൾക്ക് എന്താ മക്കളൊന്നും വേണ്ട, ഇതുപോലെ പട്ടിയെ കളിപ്പിച്ചാൽ മതി. പിന്നെ എനിക്ക് പിന്നെ മറുപടി എടുക്കാൻ വേണ്ടി ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടേക്കുക. കുഞ്ഞുണ്ടായാലും ശേഷം കമന്റ് ഇട്ടതിനോട് ഞാൻ എന്താ പറയുന്നത്. ഓക്കെ, പിന്നെന്താ ഉണ്ടായിരുന്നെ? ആ ഈ ജേണിയിലെ മെയിൻ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതൊക്കെയായിരുന്നു. ഇപ്പോഴും സ്റ്റിൽ നമ്മൾ അകത്തിട്ട് വളർത്തുന്നതിന് എതിർപ്പുകളുണ്ട്, കമന്റ്സിലൊക്കെ കാണാം. പിന്നെ ഞങ്ങൾ ഇപ്പം ഇനി അങ്ങോട്ട് മുമ്പോട്ട് ഇവരുടെ ഒരു കോംബോ, നിങ്ങളെ പോലെ തന്നെ ഞങ്ങളും എന്ത് 3 പേരുടെ കോംബോ പൊടിയാണ്, എല്ലാരും കോംബോ തന്നെ, 3 ആളും 10 ആളും കോംബോ തന്നെ. അപ്പൊ ഇവരുടെ ഒരു കോംബോ കാണിക്കാൻ വേണ്ടിട്ട്, കോംബോ മീൻസ് കോമ്പിനേഷൻ. അപ്പൊ അവരുടെ ആ ഒരു കോംബോ കാണാനായിട്ട് നിങ്ങളെ പോലെ തന്നെ ഞങ്ങളും വെയിറ്റിംഗ് ആണ്. എന്തൊക്കെ ആയിരിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് ഞങ്ങൾക്ക് ഒരിതുണ്ട്, ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, എങ്ങനെ ആയിരിക്കും ഇവരുടെ സ്നേഹം എന്ന് കാണാനായിട്ട്. ഇപ്പോൾ ഉള്ള ചെറിയ ചെറിയ മൈന്യൂട്ട് മൊമെന്റ്സ് തന്നെ നല്ല രസമാണ്. ഈ കഴിഞ്ഞ വീഡിയോയിൽ ഇസു വന്ന് തലയിൽ തൊട്ടപ്പോ, ഇസു വന്ന് ഏതുവിന്റെ തലയിൽ തൊട്ടപ്പോ ഇത് ചിരിച്ച മൊമെന്റ്സ്, പിന്നെ ആലി കുരയ്ക്കുമ്പോ ഇത് ചിരിക്കുന്ന സീൻസ്, പിന്നെ ആലി എത്തി കുത്തിപ്പോയി തൊട്ടിൽ നോക്കി നിൽക്കുന്ന സാധനം, പിന്നെ അമ്മമ്മേനെ ഒരിടത്ത് ഇരുത്താതെ ആലി ചെന്ന് കുരച്ച് കൊച്ചിന്റെ അടുത്ത് കൊണ്ടിരിക്കുന്ന സീൻസ്. അമ്മ ഇവിടെ വന്നു കഴിഞ്ഞാല് ആലി അമ്മയുടെ അടുത്ത് പോയി കുറെ നേരം കുറച്ചു. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല എന്നാണ്, അങ്ങനെ കുറെ സൗണ്ടൊക്കെ ഉണ്ടാക്കി, കാര്യം മനസ്സിലായില്ല. അപ്പൊ അമ്മ വിചാരിച്ചു യൂഷ്വലി ഇവർക്ക് ഈ ഡോറ് തുറന്നു കൊടുക്കാൻ വേണ്ടിട്ട് കുറയ്ക്കും. അപ്പൊ അമ്മ പറഞ്ഞു എന്തിനാ പുറത്തു പോകുന്നത് എന്തിനാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പോയി തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തിട്ട് അവൻ അപ്പൊ തന്നെ ഇങ്ങ് അകത്ത് കയറി വന്നിട്ട് വീണ്ടും കുറയ്ക്കാൻ തുടങ്ങി. സംഭവം അമ്മ ദേ ഇവിടുത്തെ ഈ സെറ്റിയിൽ കിടക്കുക, അപ്പൊ കുഞ്ഞിന്റെ തൊട്ടിൽ ദേ അപ്പുറത്തോട്ട് ഇരിക്കുക. അപ്പൊ യൂഷ്വലി ഞാനാണെങ്കിൽ പഠിപ്പിക്കുന്ന സമയത്തൊക്കെ ഇങ്ങോട്ടെടുത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങോട്ടെടുത്ത് വെച്ചിട്ട് ഇവിടെ ഇരുന്ന അവനെ ഇങ്ങനെ ആട്ടിക്കൊണ്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അമ്മ ആ സെറ്റിയെ കയറി കിടക്കുകയും ചെയ്യുന്നു, കൊച്ചിനെ നോക്കുന്നുമില്ല. അങ്ങനെ അവൻ അവിടെ പോയി ഇന്ന് കാണിക്കുകയൊക്കെ ചെയ്തു, കുഞ്ഞിന്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറയ്ക്കാനൊക്കെ തുടങ്ങി. അപ്പോ ഞാൻ പറഞ്ഞു തൊട്ടിൽ നീക്കാനാന്ന് തോന്നുന്നു പറഞ്ഞു. അങ്ങനെ അമ്മ നീക്കി വെച്ച് ഇവിടെ അമ്മയുടെ അടുത്ത് കൊച്ചു വന്നു, അവൻ സുരക്ഷിതനായി എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ആദ്യം സമാധാനമായി ഡൈനിങ് ടേബിളിന്റെ അടി പോയി കിടന്ന് ഉറങ്ങി. അങ്ങനെ കുറച്ച് മൊമെന്റ്സ് ഈ ചിരിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനി എല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങൾ തന്നെ പിന്നെ മനസ്സിലാക്കുന്നത് ഇതാണ് സംഭവം. അപ്പൊ ഇനി അങ്ങോട്ടും
വരാനിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഈസുവിന്റെ വിഷമം, ഈസുവിന് ഏതൂനെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകുമ്പോ യൂഷ്വലി ഇപ്പൊ ഞങ്ങൾ എവിടെയെങ്കിലും പോവാണെങ്കിൽ മോളുടെ റൂമിലാണ് അവരാക്കി ഇടുന്നത്. അപ്പം സൂര്യേട്ട വിളിക്കുമ്പോ വാ മോളിൽ പോവാന്ന് പറഞ്ഞാല് അവള് വന്നിട്ട് ഇടക്കിടക്കാണ്, കുറയ്ക്കൊന്നുമില്ല, അവർക്ക് കംഫർട്ടബിൾ ആണ്. പക്ഷെ ഏതൂനെ ഒരു ദിവസം എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഏതൂനെ കൊണ്ടല്ലേ പോകാൻ പറ്റൂ, കൊണ്ടുപോയപ്പോഴത്തേനും അവള് സൂര്യേട്ട വിളിച്ച ആ സെക്കൻഡ് എന്നെ ഓടി വന്ന് ഏതൂന്റെ അടുത്ത് വരില്ല, ഞാൻ വരത്തില്ല എന്നുള്ളതിൽ. എന്നിട്ട് മോളിൽ കൊണ്ടുപോയി റൂമിലാക്കിയപ്പോ കുറയ്ക്കാനൊക്കെ തുടങ്ങി. ഏതൂനെ ഇനി കൊണ്ടുപോകുന്നുള്ള ആ ഒരു ഇതിലായിരുന്നു. ഇനി ഇവന് കൂടി അവരുടെ അടുത്ത് ഇവനിപ്പൊ അറിയാം, ഈ സ്വാലി എന്നൊക്കെ പറയുമ്പോ അറിയാം, പക്ഷെ എന്താണെന്നും അറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അപ്പം അവൻ കൂടി ഇവരെ എടുത്തെല്ലാം റെസ്പോണ്ട് ചെയ്ത് തുടങ്ങുമ്പോഴായിരുന്നു പുതിയൊരു സ്റ്റോറി വീണ്ടും ഡെവലപ്പ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ അത്രയൊക്കെ ഉള്ളു ഗൈസ് നമ്മള് ഈ ഒരു ജേർണി നിങ്ങളോട് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിട്ടാണ് ഓടി വന്നത്. അപ്പം ഇസുനെ ഇല്ല വരുന്നുണ്ട്, തെന്നി പോകുന്നു, ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ശരി ഗൈസ്, ബൈ ബൈ, ടാറ്റാ.